ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാംനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. മൂകം കരോതി വാത്സാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ പരമാനന്ദ മാധവം. ശ്രീഗുരും ദീനതാരിണം മദേകമെന്തോ മത്സംഖ്യൻ മദ്ഗുരോ മന്മഹാധന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം की जय. श्रील प्रभुपाद की जय. श्री गुरुदेव की जय. निताय गौर प्रमानंदे हरि हरि बोल. അന്താരാഷ്ട്ര കൃഷ്ണ സമിതി മംഗളൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനന്റെ വിഷമങ്ങളെ പറ്റി പറയണതും അർജുനന്റെ ശക്തി കുറഞ്ഞു പോയതിനെ പറ്റി പറയുന്ന ശ്ലോകങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ വിവർത്തനം പരമപുരുഷൻ ശ്ലോകം 27. ദേശകാലാർത്ഥയുക്താനി ഹൃത്തോപശമാനി ച ഹരന്തി സ്മരതശ്ചിത്തം ഗോവിന്ദാഭിഹിതാനി മേ.
വിവർത്തനം ഭാവാർത്ഥം നമ്മൾ കുറച്ചൊക്കെ വായിച്ചു. കരുണാർദ്രനായ ഭഗവാൻ ശ്രേഷ്ഠമായ ഭഗവത്ഗീത ഉപദേശങ്ങൾ പകർന്നു നൽകിയിട്ടാണ് ഇഹലോക ലീല അവസാനിപ്പിച്ചത്. ആകയാൽ ഭൗതികമായ ദൃഷ്ടിക്ക് അദ്ദേഹം അദൃശ്യനെങ്കിൽ പോലും ഒരുവന് ഭഗവത് നിർദ്ദേശങ്ങൾ കൈക്കൊള്ളുവാൻ കഴിയുന്നു. ഭാഗവതത്തിലെയും ഉടെയും ഭഗവത്ഗീത അദ്ദേഹം നമ്മളെല്ലാവർക്കും വേണ്ടി ഉപദേശിച്ച് തന്നതിന് ശേഷമാണ് അദ്ദേഹം പോയത്. അപ്പൊ അതുകൊണ്ട് എപ്പോഴും നമ്മൾക്ക് സ്മരിക്കാൻ സാധിക്കും. പരമപുരുഷനായ ഭഗവാനെ ഭൗതിക ഇന്ദ്രിയങ്ങളാൽ അളവിടാൻ കഴിയില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ അചിന്ത്യമായ ശക്തിയാൽ ഭൗതിക പദാർത്ഥങ്ങളുടെ മാധ്യമത്തിലൂടെ യഥോചിതമായ രീതിയിൽ ബദ്ധാത്മാക്കൾക്ക് ഇന്ദ്രിയ ഗോചരനാകുന്ന വിധം സ്വയം അവതരിക്കുവാൻ ഭഗവാന് കഴിയും. ഭൗതിക പദാർത്ഥവും ഭഗവാന്റെ ആവിഷ്കൃത ശക്തിയുടെ മറ്റൊരു രൂപമാണ്. അങ്ങനെ ഭഗവത്ഗീതയും അഥവാ ഭഗവാന്റെ ശബ്ദപ്രതിനിധിയായ അത് ആധികാരിക ശാസ്ത്രവും ഭഗവാന്റെ ഒരവതാരമാണ്. ഭഗവാന്റെ ശബ്ദ പ്രാതിനിധ്യവും സ്വയം ഭഗവാനും തമ്മിൽ യാതൊരു ഭേദവുമില്ല. ശബ്ദ പ്രാതിനിധ്യം എന്ന് പറയുന്നത് ഭഗവത്ഗീത, അതും ഭഗവാനും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. അർജുനൻ ഭഗവാന്റെ പ്രത്യക്ഷ സാന്നിധ്യത്തിൽ അർജുനൻ പ്രാപ്തമാക്കിയ അതേ പ്രയോജനം ഭഗവത്ഗീതയിൽ നിന്നും ഒരുവനെ പ്രാപ്തമാക്കാൻ കഴിയും. ഇനി ഭൗതിക അസ്തിത്വത്തിന്റെ ബന്ധനത്തിൽ നിന്നും സ്വതന്ത്രനാകാൻ ആഗ്രഹിക്കുന്ന വിശ്വാസമുള്ള ഒരു മനുഷ്യന് എങ്ങനെയുള്ളവരായിരിക്കണം? ഭഗവാനിൽ ഉറച്ച വിശ്വാസമാണ്. വിശ്വാസമുള്ള ഒരു മനുഷ്യന് ഭഗവത്ഗീതയുടെ ആനുകൂല്യം അനായാസേന പ്രയോജനപ്പെടുത്താവുന്നതാകുന്നു. ഇത് കണക്കിലെടുത്ത് അർജുനന് അതിന്റെ ആവശ്യമുണ്ടെന്നതുപോലെ ഭഗവാൻ അർജുനെ ഉപദേശിച്ചത് ഭഗവത്ഗീതയിൽ പരമപുരുഷ ഭഗവാൻ ജീവാത്മാവ്, പ്രകൃതി, കാലദേശങ്ങൾ, കർമ്മ നടപടികൾ എന്നീ ജ്ഞാനത്തെ സംബന്ധിക്കുന്ന 5 പ്രധാന ഘടകങ്ങളെ വിവരിച്ചിരിക്കുന്നു. ഭഗവത്ഗീതയിലെ 5 ഘടകങ്ങളാണുള്ളത്. 1 പരമപുരുഷ ഭഗവാൻ, 2 ജീവാത്മാവ് നമ്മളെല്ലാം, 3 പ്രകൃതി, 4 കാലദേശങ്ങൾ, 5 കർമ്മം. ഇത് നമ്മൾ പഠിച്ചതാണ്, ഭഗവത്ഗീത പഠിക്കുമ്പോ തന്നെ പഠിച്ചതാണ്. 5 കാര്യങ്ങൾ കാലം കർമ്മം എന്നീ ജ്ഞാനത്തെ സംബന്ധിക്കുന്ന 5 പ്രധാന ഘടകങ്ങളെ വിവരിച്ചിരിക്കുന്നു. ഇവയിൽ പരമപുരുഷ ഭഗവാനും ജീവാത്മാവും ഗുണപരമായി അഭിന്നമാകുന്നു. അപ്പൊ ഒരുപോലെയാണ് പരമപുരുഷ ഭഗവാനും ജീവാത്മാവും, അതായത് പരമാത്മാവും ജീവാത്മാവും. പരമാത്മാവിന്റെ ഒരു ഭാഗം തന്നെയാണ് ജീവാത്മാവ്. ഗുണപരമായി അഭിന്നമാകുന്നു, ഒരു വ്യത്യാസവുമില്ല. പക്ഷെ വലിപ്പത്തില് വ്യത്യാസമുണ്ട്, നിറവിലും വ്യത്യാസമുണ്ട്. ഇരുവരും തമ്മിലുള്ള വ്യത്യാസം പൂർണ്ണമായും അവിഭാജ്യ ഘടകവും തമ്മിലുള്ള വ്യത്യാസമായി വിശകലനം ചെയ്തിരിക്കുന്നു. വ്യത്യസ്തങ്ങളായ ത്രിഗുണങ്ങളുടെ പരസ്പര പ്രവർത്തനങ്ങൾ പ്രദർശിപ്പിക്കുന്ന നിഷ്ക്രിയ പദാർത്ഥമാണ് പ്രകൃതി. പ്രകൃതി നമ്മള് ഭഗവാനെ പോലെ നമ്മൾക്കും സ്വതന്ത്രരാവണം എന്നുള്ളൊരു ചിന്ത വന്നപ്പോൾ ഭഗവാൻ തന്നെ നമുക്ക് വേണ്ടി പ്രകൃതി എന്ന വലിയ തടവറ ഉണ്ടാക്കി തന്നതാണ്. നിത്യമായ കാലവും അനന്തമായ ആകാശവും ഭൗതിക പ്രകൃതിയുടെ നിലനിൽപ്പിന് അതീതമായി കരുതപ്പെടുന്നു. ജീവാത്മാവിനെ ഭൗതിക പ്രകൃതിക്കുള്ളിൽ കുരുക്കുവാനോ അതിൽ നിന്ന് മോചിപ്പിക്കുവാനോ കഴിവുള്ള നാനാവിധങ്ങളായ അഭിരുചികളെയാണ് കർമ്മങ്ങൾ എന്ന് വിളിക്കുന്നു. നമ്മൾ ഇതിൽ നിന്ന് ചില കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും കുരുക്കിലാകപ്പെടും. ചില കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മ ആ കുരുക്കൊക്കെ നിർത്തി അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. കൂടുതൽ ജ്ഞാനോദ്ദീപനത്തിനായി അഭിരുചിയിലെ കർമ്മങ്ങൾ പ്രസ്തുത വിഷയങ്ങളെ കുറിച്ചെല്ലാം ഭഗവത്ഗീതയിൽ സംക്ഷേപമായി വിശദീകരിച്ചിരിക്കുന്നു. കൂടുതൽ ജ്ഞാനോദ്ദീപനത്തിനായി ഈ വിഷയങ്ങളെ കുറിച്ചെല്ലാം പിന്നീട് ശ്രീമദ് ഭാഗവതത്തിൽ സവിസ്തരം പ്രതിപാദിച്ചിരിക്കുന്നു. ഈ 5 വിഷയങ്ങളിൽ 1 പരമപുരുഷൻ, ജീവസത്ത, പ്രകൃതി, കാലദേശങ്ങൾ എന്നിവ ശാശ്വതമാണ്. എന്നാൽ ജീവസത്ത, പ്രകൃതി, കാലം എന്നിവ നിരപേക്ഷനും സർവസ്വതന്ത്രനുമായ പരമപുരുഷ ഭഗവാന്റെ ആദേശത്തിന് കീഴിലാണ്. പരമപുരുഷൻ പരമനിയന്താവാകുന്നു. പരമപുരുഷൻ പരമനിയന്താവ്, നമ്മളെല്ലാം നിയന്ത്രിക്കാനായിട്ടാണ് അദ്ദേഹം ഉള്ളത്. പക്ഷെ നമ്മൾ എന്നിട്ടും അദ്ദേഹത്തെ ഗവനിക്കാതെ നമ്മളുടെ ഇഷ്ടത്തിന് തോന്നിയ പോലെ നടക്കുമ്പോഴാണ് വീണ്ടും വീണ്ടും കുരുക്കൽപ്പെടുന്നത്. ജീവസത്തയുടെ ഭൗതിക പ്രവർത്തനങ്ങൾക്ക് ആരംഭമില്ല. എന്നാൽ അവയെ ആത്മീയ ഗുണത്തിലേക്ക് പരിവർത്തിച്ച് ശുദ്ധി ചെയ്യാവുന്നതാകുന്നു.
അപ്രകാരം അവയുടെ ഭൗതിക ഗുണത്തിലുള്ള പ്രത്യാഘാതങ്ങൾ നിലയ്ക്കുന്നു. ഭഗവാനും ജീവസത്തയും ഉണർവുള്ളവരാണ് ഇരുവരും. അതേസമയം ആ ജീവൻ നമ്മുടെ ശരീരത്തിൽ നിന്ന് പോയാല് പിന്നെ നമ്മുടെ ജീവൻ പോയി, പിന്നെ ഉണ്ടാട്ടില്ല, പിന്നെ നമ്മ ജഡമായി തീർന്നു. അപ്പൊ ആരാണ് നമ്മുടെ ഉണർവിന് കാരണം? ജീവസത്വം. ജീവൻ ഇവിടെ ശരീരത്തിൽ ഉള്ളിടത്തോളം കാലം നമുക്ക് ആരെന്ത് പറഞ്ഞാലും എല്ലാത്തിനും എല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. അതേസമയം നമ്മുടെ ജീവൻ ശരീരത്തിൽ നഷ്ടപ്പെട്ടാൽ നമ്മ വെറും ജഡമായി തീർന്നു. ഇരുവരും സചേതനരായ വ്യക്തിത്വങ്ങളാണെന്ന ആത്മബോധത്തിന് ഉടമകളാകുന്നു. ഇതൊക്കെ നമ്മൾ ഈ കൃഷ്ണാബോധത്തിൽ വന്നേ പിന്നെ, ഈ ഭഗവത്ഗീതയൊക്കെ പഠിച്ചു തുടങ്ങിയ പിന്നെയാണ് നമ്മൾക്ക് ഇതൊക്കെ മനസ്സിലായി തുടങ്ങിയത്, അല്ലെ? അപ്പൊ പഠിക്കാതിരിക്കണ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ ഇത്ര നല്ലൊരു മനുഷ്യജന്മം കിട്ടിയിട്ട് ഇതൊന്നും മനസ്സിലാക്കാതെ വെറും മൃഗങ്ങളെ പോലെ ഈ ജീവിതവും പാഴാക്കി കളയാണ് ചെയ്യണത്. അപ്പൊ നമ്മള് അതിലൊക്കെ ഭാഗ്യവാന്മാരാണ്. പറ്റുന്ന പോലെ നമ്മൾ ചെയ്താല് അടുത്ത ഒരു ജന്മത്തില് കൂടുതൽ താഴേക്ക് പോകാതെ ഉയർന്ന ഒരു ജന്മം കിട്ടാനായിട്ട് സഹായിക്കും. ഭഗവാനും ജീവസത്തയും ഉണർവുള്ളവരാണ്. ഇരുവരും തങ്ങൾ സചേതനരായ വ്യക്തിത്വങ്ങളാണെന്ന ആത്മബോധത്തിന് ഉടമകളുമാണ്. എന്നാൽ മഹത്തത്വമെന്ന് വിശേഷിപ്പിക്കുന്ന ഭൗതിക പ്രകൃതിക്ക് വിധേയനായ ജീവസത്ത ഭഗവാനിൽ നിന്നും വിഭിന്നനാണ് താനെന്ന് തെറ്റിദ്ധരിക്കുന്നു. അപ്പൊ മഹത്തത്വം എന്ന് വിശേഷിപ്പിക്കുന്ന ഭൗതിക പ്രകൃതിയുടെ ഒരു ഭാഗത്താണ് മഹത്തത്വം, പുതിയ സൃഷ്ടിക്ക് വേണ്ട സാധ്യതകളൊക്കെ ഒരുക്കി വെച്ചിരിക്കുന്നത്. അതിന് ഭൗതിക പ്രകൃതിക്ക് വിധേയനായ ജീവസത്ത ഭഗവാനിൽ നിന്ന് വിഭിന്നനാണ് താനെന്ന് തെറ്റിദ്ധരിക്കുന്നു. അത്തരം തെറ്റിദ്ധാരണയെ ഇല്ലാതാക്കി ഭൗതിക താതാത്മ്യത്തിന്റെ മായയിൽ നിന്നും ജീവസത്തയെ മോചിപ്പിക്കുകയാണ് സമസ്ത വേദജ്ഞാന പദ്ധതിയുടെയും മുഖ്യ ലക്ഷ്യം. ജ്ഞാനവൈരാഗ്യങ്ങളിലൂടെ അത്തരം മായ ദൂരീകരിക്കപ്പെടുമ്പോൾ ജീവാത്മാക്കൾ ഉത്തരവാദിത്വമുള്ള പ്രവർത്തകരും ആസ്വാദകരും ആയിത്തീരുന്നു. ഭഗവാന്റെ ആസ്വാദന ഭാവം വാസ്തവികമാണ്. എന്നാൽ ജീവാത്മാവിന്റെ കാര്യത്തിൽ അവിധത്തിലുള്ള ആഗ്രഹം ഒരുതരം പകൽക്കിനാവ് മാത്രമാണ്. ഭഗവാൻ മാത്രമാണ് ഇവിടെ ആസ്വാദകനായിട്ടുള്ളത്. നമ്മൾ ഭഗവാനെ പ്രീതിപ്പെടുത്തുമ്പോൾ നമ്മൾക്കും ആസ്വാദനം ലഭിക്കുന്നു. ഭഗവാൻ, ജീവസത്ത എന്നീ ഇരു വ്യക്തിത്വങ്ങളും തമ്മിലുള്ള അന്തരം അവബോധത്തിലുള്ള ഈ ഭേദമാകുന്നു. നമ്മുടെ അവബോധം എന്ന് വെച്ചാല് ഭഗവാനിലേക്ക് നമ്മളുടെ എല്ലാ ശ്രദ്ധയും ചെന്ന് അതില് ചേരുന്നതിനെയാണ് നമ്മുടെ അവബോധം എന്ന് പറയുന്നത്. അല്ലാത്ത പക്ഷം ഭഗവാനും ജീവാത്മാവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ആകയാൽ ജീവാത്മാവ് ഒരേ സമയത്ത് അഭിന്നനും ഭിന്നനുമാകുന്നു. ഭഗവത്ഗീതയിലെ മുഴുവൻ ഉപദേശവും ഈ തത്വത്തിൽ അധിഷ്ഠിതമാണ്. ഭഗവത്ഗീതയിൽ ഭഗവാനെയും ജീവാത്മാക്കളെയും സനാതന അഥവാ ശാശ്വതരെന്ന് വിവരിച്ചിരിക്കുന്നു. ഭൗതിക ആകാശത്തിനും അതിവിദൂരമായി നിലകൊള്ളുന്ന ഭഗവത് ധാമവും സനാതനമാകുന്നു. എന്താണ് സനാതനം എന്ന് വെച്ചാല്? സമർപ്പിക്കുക. നശിക്കാത്തത്, ശാശ്വതം, അല്ലെ? ശാശ്വതം. ഭഗവാന്റെ സനാതനമായ അസ്തിത്വത്തിൽ വസിക്കുവാൻ ജീവാത്മാവിനെ ക്ഷണിക്കുന്നു. പരമാത്മാവ് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെ? ഒരു വൃക്ഷത്തില് 2 കിളികൾ ഇരിക്കണത്, ആ ചിത്രം എപ്പോഴും ഓർമ്മയില്ലേ നമ്മൾക്ക്? ഭഗവത്ഗീതയിൽ പഠിച്ചത്. ഒരു ജീവാത്മാവാണെങ്കിൽ തന്റെ കാലിലും ഇതിലൊക്കെ ഓരോ പഴങ്ങള് കൊത്തിപ്പിടിച്ചിരിക്കുകയാണ് ആസ്വദിക്കാനുള്ള ത്വരയോടുകൂടി. അതേസമയം പരമാത്മാവ് വളരെ ലാഘവത്തോടുകൂടി ജീവാത്മാവ് എപ്പോഴാണ് തന്നെ ശ്രദ്ധിക്കുന്നത്, തന്നിലേക്ക് എപ്പോഴാണോ തിരിയുന്നത് അത് നോക്കി വളരെ ശാന്തമായിരിക്കണം. ഇതാണെങ്കിലോ എപ്പോഴും ഉത്കണ്ഠയാണ്, എപ്പോഴാണ് ഈ പഴം താഴെ വീഴുന്നത്. അപ്പൊ നമ്മുടെ ആസ്വാദനത്തെ കുറിച്ചാണ് ആ കിളി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഭൗതിക താതാത്മ്യം എന്ന തെറ്റിദ്ധാരണയിൽ നിന്നും സ്വതന്ത്രനാകാതെ ഭഗവത് ധാമത്തിൽ എത്തിച്ചേരാൻ ഒരുവന് കഴിയുകയില്ല. ഈ പരിപൂർണ അവസ്ഥയെ പ്രാപ്തമാക്കേണ്ടത് എപ്രകാരമാണെന്നതിനെ കുറിച്ചുള്ള ഉപായം ഭഗവത്ഗീത നമുക്ക് നൽകുന്നു. ഭൗതിക ആധ്യാത്മ്യം എന്ന
ഭൗതികതാത്മ്യമെന്ന തെറ്റിദ്ധാരണയിൽ നിന്നും മോചനം നേടുന്ന പ്രക്രിയയിൽ അതീന്ദ്രിയ സാക്ഷാത്കാരം വരെയുള്ള വ്യത്യസ്ത ഘട്ടങ്ങളെ കാമ്യകർമ്മം, സൈദ്ധാന്തിക തത്വജ്ഞാനം, ഭക്തിയുത സേവനം എന്നിങ്ങനെ വിശേഷിപ്പിക്കുന്നു. മുകളിൽ പ്രസ്താവിച്ച എല്ലാ വിഷയങ്ങളും ഭഗവാനുമായി ബന്ധപ്പെടുത്തി നിർവഹിക്കപ്പെടുന്നത് വഴി അത്തരം അതീന്ദ്രിയ സാക്ഷാത്കാരം സാധ്യമാകുന്നു. വേദങ്ങളിൽ മനുഷ്യർക്കായി അനുശാസിച്ചിരിക്കുന്ന നിർദ്ദിഷ്ട കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ബദ്ധാത്മാവിന്റെ പാപനിർഭരമായ മനസ്സിനെ ക്രമേണ പരിശുദ്ധമാക്കുകയും അപ്രകാരം അവനെ ജ്ഞാനാവസ്ഥയിലേക്ക് ഉയർത്തുകയും ചെയ്യുന്നു. ജ്ഞാനാർജനത്തിന്റെ ഈ പരിശുദ്ധാവസ്ഥ ഭഗവത് ഭക്തിയുത സേവനത്തിന് അടിസ്ഥാനമായി തീരുന്നു. ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം അന്വേഷിക്കുന്നതിൽ നിരതനായിരിക്കുന്നിടത്തോളം ഒരുവന്റെ അറിവ് ജ്ഞാനം അഥവാ പരിശുദ്ധമായ അറിവ് എന്ന് വിളിക്കപ്പെടുന്നു. അപ്പൊ ഭഗവത് ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം അന്വേഷിക്കുന്നതിൽ നിരതനായിരിക്കുന്നിടത്തോളം ഒരുവന്റെ അറിവിനെ ജ്ഞാനം എന്ന് പറയും. പരിശുദ്ധമായ അറിവെന്ന് വിളിക്കുന്നത് അത് യഥാർത്ഥ പരിഹാരം ബോധ്യമാകുമ്പോൾ ഒരുവൻ ഭഗവത് ഭക്തിയുത സേവനത്തിൽ അവസ്ഥിതനായിത്തീരുന്നു. അപ്പൊ ആ സമയത്ത് അത് പരിശുദ്ധ ജ്ഞാനമായി തീരുന്നു. ആത്മാവിന്റെ ഭൗതിക ഘടകങ്ങളിൽ നിന്നും വിവേചിച്ചുകൊണ്ട് ജീവിത പ്രശ്നങ്ങളെ കുറിച്ച് വിവരിക്കുവാൻ ആരംഭിക്കുന്ന ഭഗവത്ഗീത ആത്മാവിന് വിനാശമില്ലെന്നും ഭൗതിക ബാഹ്യാവരണങ്ങളായ ശരീരത്തിനും മനസ്സിനും ദുരിതപൂർണമായ ഭൗതിക അസ്തിത്വത്തിനും ഇതിന്റെ മറ്റൊരു കാലാവധിക്കായി മാറ്റം സംഭവിക്കുന്നുവെന്നും എല്ലാ യുക്തികളാലും വാദങ്ങളാലും തെളിയിക്കുന്നു. ആകയാൽ വ്യത്യസ്തങ്ങളായ എല്ലാവിധ ക്ലേശങ്ങളെയും ഇല്ലാതാക്കുന്നതിനായാണ് ഭഗവത്ഗീത നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ തനിക്ക് ഭഗവാൻ പകർന്നു തന്ന ഈ മഹത് വിജ്ഞാനത്തെ അർജുനൻ അഭയം പ്രാപിച്ചു. അപ്പൊ അർജുനന്റെ മനസ്സിലെ ആ വിഷമതകളൊക്കെ കുറേശ്ശെ നീങ്ങി തുടങ്ങി. ഈ സമയത്ത് വളരെ വിഷമിച്ചിരുന്നിരുന്ന അർജുനന് ഭഗവത്ഗീതയെ കുറിച്ച് ഓർമ്മ വന്നു. ഭഗവാൻ അതുപോലെ തന്നെ ഇതുപോലെ ഒരു സാഹചര്യത്തിലാണ് തനിക്ക് സ്വന്തം ബന്ധുമിത്രാദികള് യുദ്ധത്തിനായി ഒരുങ്ങി നിൽക്കുന്നത് കണ്ടപ്പോൾ ആ വിഷമം വന്ന് തൻ്റെ അമ്പും വില്ലും ഒക്കെ താഴെ വെച്ച് തളർന്നിരുന്ന സമയത്ത് ആണ് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തത്. അതുപോലൊരു സമയമാണ് ഇപ്പോഴും വന്നത്. എങ്ങനെ ഭഗവാൻ നമ്മളെ വിട്ടുപോയി, ഇനി ജീവിച്ചിട്ട് എന്ത് കാര്യം എന്നുള്ളൊരു ചിന്ത വന്നപ്പോൾ എന്ത് ചെയ്തു? ആ സമയത്ത് മനസ്സിന് വല്ലാതെ വിഷമത്തിലായി. ആ സമയത്ത് ആ കുരുക്ഷേത്ര ഭൂമിയിൽ വെച്ച് പകർന്നു തന്ന മഹത്ത് വിജ്ഞാനം, അതാണ് ഇത് ഭഗവത്ഗീത. അതിനെപ്പറ്റി ഓർത്തപ്പോള് അർജുനൻ അതിനെ അഭയം പ്രാപിച്ചു. അപ്പൊ അർജുനനൊരു സമാധാനം വന്നു തുടങ്ങി. നമ്മൾ എന്ത് കാര്യം ഉണ്ടായാലും എത്ര ഇതുണ്ടെങ്കിലും നമ്മൾ കുറെ അതിനെപ്പറ്റി ചിന്തിച്ച് നമ്മൾ വിഷമിക്കും. അത് ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നഷ്ടപ്പെടുമ്പോൾ നമ്മൾ വല്ലാതെ വിഷമിക്കും. കുറെ കഴിയുമ്പോൾ ഭഗവാൻ തന്നെ നമ്മൾക്ക് ഏതെങ്കിലും ഒരു കാര്യങ്ങൾ ഓർത്തിട്ട് നമുക്കൊരു സമാധാനം തരും. കഴിഞ്ഞു പോയ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ, ഇത് എന്ത് ചെയ്യാൻ പറ്റും, എല്ലാം നടന്നു കഴിഞ്ഞു, ഇനി പറഞ്ഞിട്ട് എന്ത് കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ മനസ്സിനെ അപ്പൊ തന്നെ ഒന്ന് ആശ്വസിപ്പിച്ചു തുടങ്ങും. അല്ലെ? നമ്മള് പല മരണ വീടുകളിലും മക്കള് പോയിടത്തും ഒക്കെ ഇങ്ങനെ കാണും. പക്ഷെ അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് ആ വീട്ടിൽ ചെല്ലുമ്പോൾ അവര് എന്തായിട്ടുണ്ടാവും? ഒന്ന് നോർമലായിട്ടുണ്ടാവും. അല്ലെ? അപ്പൊ അവർക്ക് വിഷമില്ലാണ്ടല്ല, അയാള് തിരിച്ചു വന്നിട്ടുമല്ല. എന്താണ്? ഇതുപോലെ എല്ലാ വീടുകളിലും പല വീടുകളിലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു. എന്നിട്ടും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ജീവിതം പിന്നെ നമ്മൾക്ക് തന്നിരിക്കുന്ന ജീവിതം ജീവിച്ച് തീർക്കുക തന്നെ വേണം. അപ്പൊ അതുകൊണ്ട് ഒരു സമാധാനം മനസ്സിന് തരുന്നു. അതുപോലെ ഭഗവാൻ പകർന്നു തന്ന ഈ മഹത്വ വിജ്ഞാനം, അപ്പൊ നമ്മള് എല്ലാവരുടെ വീട്ടിലും എന്തുണ്ടായിരിക്കണം? ഭഗവത്ഗീതയും ഭാഗവതവും ഉണ്ടായിരിക്കണം. അപ്പോൾ മാത്രമേ നമ്മൾക്ക് മനസ്സിനെ ഒന്ന് ഉയർത്താൻ സാധിക്കുള്ളൂ. ഇപ്പൊ നോക്കിയേ, 1 മണിക്കൂർ 2 മണിക്കൂർ മാത്രം ഉറങ്ങിക്കൊണ്ടാണ് ശ്രീല പ്രഭുപാദര് 64-ാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ 70-ാമത്തെ വയസ്സിൽ ഒക്കെ ഇത് എഴുതിയത്. രാത്രി മുഴുവൻ. അന്നൊരു പ്രിന്റിംഗ് മെഷീൻ പോലും ഇല്ല.
ഒരു പ്രിന്റിംഗ് മെഷീൻ ഉണ്ട്, പക്ഷെ ഇന്നത്തെ പോലെ അച്ചടി ഒന്നും കമ്പ്യൂട്ടർ യുഗം ഒന്നും അല്ലായിരുന്നു. ആ സമയത്ത് ഒരു റൂമിൽ ഒറ്റ മുറിയിലിരുന്ന് രാത്രിയും പകലുമായിട്ട് ഇംഗ്ലീഷിൽ എഴുതി തന്നത് കൊണ്ടാണ് നമ്മൾക്ക് ഇതിന്റെ വിവർത്തനം. ഇപ്പൊ നമ്മൾ വിചാരിക്കും ഇതെന്തോരാണ്, ഇത് തന്നെയല്ലേ പറഞ്ഞു തന്നിരിക്കണേ എന്ന് വിചാരിക്കും അല്ലെ. ഓരോ ശ്ലോകത്തിന്റെയും ഭാവാർത്ഥം കാണുമ്പോൾ ഇത് തന്നെ സംഭവം തന്നെയാണ്. പക്ഷെ എത്ര പറഞ്ഞു തന്നാലും നമ്മളെപ്പോലുള്ള മന്ദബുദ്ധികൾക്കാണ്ട് കേറില്ല. അപ്പൊ അതുകൊണ്ടാണ് പിന്നെയും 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 അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണത്. എന്നിട്ട് എന്നിട്ടുണ്ടാവും വല്ലതും. അപ്പൊ അദ്ദേഹത്തിന് നമ്മൾ നമിക്കുക തന്നെ വേണം അല്ലെ. നമ്മൾക്ക് ഒരു ഇത്തിരി എഴുതുമ്പോഴത്തേനും മതി. എഴുതി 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 കൈ വേദനെടുക്കണ ആ വേദന, ഈ വേദന, പക്ക് വേദന, പുറം വേദന തുടങ്ങി ഇല്ലാത്ത വേദനകളൊന്നുമില്ല. അതേസമയം ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര 18,000 ശ്ലോകങ്ങളുടെ ഭാവാർത്ഥം, അതുപോലെ തന്നെ ഇത്രയും ചിത്രങ്ങളോടുകൂടി എല്ലാതും ഇതില് ഭാഗവതത്തില് ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ് അല്ലെ നമ്മൾക്ക് വേണ്ടിയിട്ട്. ശ്ലോകം 28. സൂത ഉവാച ഏവം ചിന്തയതോ ജിഷ്ണു കൃഷ്ണപാദ സരോരുഹം സൗഹാർദ്ദേനാധികാഠേന ശാന്താസീദ്വിമലാത്മതി. എന്താണ് ഇതെവിടെയാണ് പറയണത്? സൂത ഉവാച നൈമിഷികാരണ്യത്തിലെ, മറന്നോ അതൊക്കെ? ശൗനകാദി ഋഷിമാരോട് കുറെ പേര് അവിടെ കൂട്ടം കൂടി ഇന്ന് ഇത് കേൾക്കണ്ട്. അപ്പൊ നമ്മുടെ ബ്രഹ്മർഷി പറയണതിനൊക്കെ ഇടയ്ക്ക് ഒരു ക്രോഡീകരണം സൂതർഷി പറഞ്ഞു കൊടുക്കണ. ഇന്നതൊക്കെ പറഞ്ഞു, അങ്ങനെ അർജുനൻ വന്നു എന്നൊക്കെ പറഞ്ഞപ്പോ അവരും അതുപോലെ ഇരുന്ന് അവിടെ ഇരുന്ന് കേൾക്കണം. അപ്പൊ സൂതവാച ഏവം ചിന്തയതോ ജിഷ്ണു കൃഷ്ണപാദ സരോരുഹം സൗഹൃദേനാദിഗാഠേന ശാന്താസീദ്വിമലാമതി. സൂതവാച സൂതഗോസ്വാമി പറഞ്ഞു ഏവം പ്രകാരം ചിന്തയതഃ ജിഷ്ണു കൃഷ്ണപാദ സരോരുഹം സദൃശമായ സൗഹാർദ്ദേന സൗഹൃദത്താൽ അതിഗാഠേന ശാന്തമായി വിമല വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുവാദ്. ജയ് ശ്രീല പ്രഭുവാദ്. നമ്മൾ ഓരോ വിവർത്തനം പറയുമ്പോഴും ഭാവാർത്ഥം പറയുമ്പോഴും അദ്ദേഹത്തെ ഇങ്ങനെ നമ്മള് പ്രണമിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അത് പറയാതെ നമുക്ക് വിവർത്തനം വായിച്ചാല് ഒരു സന്തോഷം തോന്നില്ല. അയ്യോ എന്തോ വിട്ടുപോയല്ലോ എന്ന്. അപ്പൊ ആലോചിച്ച് നോക്കിയാൽ എത്ര നല്ലൊരു ആചാര്യനാണെന്ന്. സൂത ഗോസ്വാമി പറഞ്ഞു. വീണോണ്ടിരിക്കും ഭാവാർത്ഥം പറഞ്ഞ ഉടനെ വിവർത്തനം പറഞ്ഞു, അങ്ങനെ വരും. സൂത ഗോസ്വാമി പറഞ്ഞു ഉറ്റ മൈത്രി ബന്ധത്താൽ പകർന്നു നൽകിയ ഭഗവത് ഉപദേശങ്ങളുടെയും ഭഗവത് പാതാരവിന്ദങ്ങളുടെയും സ്മരണയിൽ അപ്രകാരം ഗാഠമായി ആമഗ്നനായിരുന്ന അർജുനന്റെ മനസ്സ് എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തമായി ശാന്തമായി തീർന്നു. നമ്മ ഒരിക്കലും ഒരു ദുഃഖത്തിന്റെ അല്ലെങ്കിൽ ഒരു സുഖത്തിന്റെ പിന്നാലെ വല്ലാതെ പോവരുത്. ദുഃഖം ഉണ്ടാവും, സുഖം ഉണ്ടാവും. അതാണ് ഈ ജീവിതം എന്ന് പറയണത്. ഇപ്പൊ ഇത് പറഞ്ഞിട്ട് അർജുനൻ ഇനി ഞാൻ ഒന്നിനുമില്ല എന്ന് പറഞ്ഞ ഒരു മൂലയിൽ പോയി ഇരിക്കുകയല്ല ചെയ്തത്. എന്താ ചെയ്തത്? ആ ഭൗതിക മാലിന്യം ഈ വല്ലാതെ ചിന്തിക്കുന്നതൊക്കെ അത് മാലിന്യമായി തീരും ഓരോരുത്തരെ പറ്റി. എന്നാലും എന്നോട് അങ്ങനെ ചെയ്തില്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചിന്തിച്ച് കൂട്ടി ഒരു കൊട്ടയാക്കി അത് മനസ്സിൽ അവിടെ അയാൾ അത് മറന്നിട്ടുണ്ടാവും നമ്മളോട് പറഞ്ഞതോ എന്ത്. പക്ഷെ നമ്മളതൊരു 10 ദിവസം എന്തായാലും കൊണ്ടടക്കും. അത് അങ്ങനെ പറഞ്ഞ് അത് പോയിട്ടുണ്ടാവും. അപ്പൊ എന്നാലും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ എന്ത് ചെയ്തിട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അതിനെ പെരുപ്പിച്ച് ഒരു കുഞ്ഞു കടലാസിൽ എടുക്കേണ്ടത് ഒരു കൊട്ടയിൽ എടുക്കേണ്ട മട്ടിലാക്കി കളയും. അപ്പൊ അതാണ് ഇവിടെ പറയണേ. പക്ഷെ അർജുനന്റെ മനസ്സ് എല്ലാ ഭൗതികത മാലിന്യങ്ങളിൽ നിന്നും മുക്തമായി ശാന്തമായി തീർന്നു. ഭഗവാൻ പരിപൂർണനാകിയാൽ അദ്ദേഹത്തെ ഗാഠമായി ധ്വനിക്കുന്നത് യോഗ സമാധിക്ക് തുല്യമാണ്.
ഗാഠമായി ഭഗവാനെ ചിന്തിക്കുക. ബാക്കി കാര്യങ്ങളൊക്കെ അത് എനിക്ക് കേൾക്കാൻ വിധിച്ചിട്ടുള്ളതാണ്, അതങ്ങനെ ആയിക്കോട്ടെ, ഭഗവാൻ ഉണ്ടല്ലോ, ഭഗവാൻ അറിയട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ തീർന്നോടെ. അപ്പൊ ഗാഠമായി ധ്വനിക്കുന്ന യോഗ സമാധിക്ക് തുല്യമാണ്. ഭഗവാൻ അദ്ദേഹത്തിന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ, പാർഷദർ, സവിശേഷമായ കൃത്യങ്ങൾ എന്നിവയിൽ നിന്ന് അഭിന്നനാകുന്നു. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഭഗവാൻ തനിക്ക് പകർന്നു നൽകിയ ഉപദേശങ്ങളെ കുറിച്ച് അർജുന സ്മരിക്കുവാൻ തുടങ്ങി. ആ ഉപദേശങ്ങളെ കുറിച്ചെല്ലാം അർജുനൻ ഓർത്തു. ആ ഉപദേശങ്ങൾക്ക് മാത്രമേ അർജുനന്റെ മനസ്സിലെ ഭൗതിക മാലിന്യത്തിന്റെ ലാഞ്ചനകളെ ഇല്ലാതാക്കാൻ തുടങ്ങാൻ കഴിഞ്ഞുള്ളൂ. ഭഗവാൻ സൂര്യനെ പോലെയാണ്. സൂര്യന്റെ ആവിർഭാവം അന്ധകാരത്തെ അഥവാ അജ്ഞതയെ തൽക്ഷണം ദൂരീകരിക്കുന്നു. ഒരു അന്ധകാരത്തെ 6 മണി കഴിയുമ്പോഴത്തേനും പുറത്തേക്ക് നോക്കിയാൽ എന്താവും? ആ ഇരുട്ട്, അതുവരെ ഭൂതപ്രേതാദികൾ നിൽക്കുന്ന പോലെ തോന്നിയ ഇരുട്ട് അങ്ങോട്ട് മാറിയപ്പോ അത് ആ വാഴയായിരുന്നു. വാഴയുടെ ഇലയാണ് അനങ്ങിയിരുന്നത്. നമ്മൾ എന്താണ് വിചാരിച്ചിരുന്നത്? എന്തോ ഒരാൾ അവിടെ നിൽക്കുന്നുണ്ട് എന്ന് വിചാരിച്ചിരുന്നു. പെട്ടെന്ന് നോക്കുമ്പോ സൂര്യൻ വന്നോടുകൂടി ആ അന്ധകാരം പോയി ശരിക്കുള്ള സാധനങ്ങളെ കാണാൻ സാധിക്കുന്നു. അതുപോലെ തൽക്ഷണം ദൂരീകരിക്കുന്നു. ഭക്ത മനസ്സിലെ ഭഗവാന്റെ ആവിർഭാവത്തിന് ക്ലേശഭരിതമായ ഭൗതിക ഫലങ്ങളെ ഉടനടി അകറ്റുവാൻ കഴിയുന്നു. ആകയാൽ ഭൗതിക ലോകത്തിലെ എല്ലാവിധ മാലിന്യങ്ങളിൽ നിന്നുമുള്ള സംരക്ഷണത്തിനായി സദാ ഭഗവത് നാമജപം ചെയ്യുവാൻ ചൈതന്യ മഹാപ്രഭു ശുപാർശ ചെയ്യുന്നു. ഭഗവാനിൽ നിന്നുള്ള വേർപാടിന്റെ അനുഭവം നിസ്സംശയം ഭക്തന് വേദനാജനകമാകുന്നു. എന്നാൽ അത് ഭഗവാനുമായി ബന്ധപ്പെട്ടതാകിയാൽ അതിന് ഹൃദയത്തെ ശാന്തമാക്കുന്ന സവിശേഷമായ അതീന്ദ്രിയ പ്രഭാവമുണ്ട്. വേർപാടിന്റെ വികാരങ്ങൾ അതീന്ദ്രിയ പരമാനന്ദത്തിന്റെ പ്രഭവകേന്ദ്രവുമാകുന്നു. അവ ഒരിക്കലും ദുഷിച്ച ഭൗതിക വിയോഗ ദുഃഖത്തോടെ താരതമ്യപ്പെടുത്താവുന്നതല്ല. അടുത്ത ശ്ലോകം കൂടി എടുക്കാല്ലേ? വാസുദേവാഖ്യനുധ്യാന പരിബ്രംഹിതരംഹസ ഭക്ത്യാ നിർമ്മിതാശോ ദാശേഷ കഷായ ധിഷണോ അർജുന. വാസുദേവ അംഘ്രി പദാരവിന്ദങ്ങൾ അനുധ്യാന നിരന്തര സ്മരണയാൽ പരിബ്രംഹിത രംഹസ ഭക്ത്യ നിർമഥിത പ്രശംസിക്കുക അശേഷ അനന്തമായ കഷായ. കഷായം എന്ന് വെച്ചാൽ അഴുക്കാണ് കേട്ടാ, എപ്പോഴും കയ്പല്ലേ നമുക്ക്. ദിഷണ ധാരണ അർജുനൻ. വർത്തനം ഭാവാർത്ഥം ജയശ്രീല പ്രഭുവാദ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദാംബുജങ്ങളിൽ നമ്മ എപ്പോഴും ഭഗവാനെ കാണേണ്ടത് പാദത്തിൽ നിന്ന് മുകളിലേക്കാണ്. ആ പാദാംബുജങ്ങളിൽ മേലുള്ള അർജുനന്റെ നിരന്തര സ്മരണം അദ്ദേഹത്തിന്റെ ഭക്തിയെ അതിവേഗം വർദ്ധിപ്പിക്കുകയും തന്നിമിത്തം അദ്ദേഹത്തിന്റെ വിചാരങ്ങളിലെ അഴുക്കുകളെല്ലാം ശമിക്കുകയും ചെയ്തു. ഇതൊക്കെ നമ്മൾക്ക് വേണ്ടിയാണ് പറയുന്നത്. നമ്മൾ ഒരു കാര്യത്തിൽ അങ്ങനെ സ്റ്റിക്ക് ചെയ്തുകൊണ്ട് ഞാനിനി ഒന്നിനുമില്ല, ഞാൻ ഇനി ഭാഗവതം തൊടില്ല, അല്ലെ ഭാഗവതം ക്ലാസ്സിലേക്ക് ഞാനില്ല, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് എന്തെങ്കിലും ഒരാള് ഏതിലെങ്കിലും പോയി ആ വിഷമം വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എല്ലാം വേണ്ടെന്ന് വെക്കും. പക്ഷെ ഭക്ഷണം കഴിക്കലും ഉറങ്ങലൊന്നും നിർത്തുന്നില്ല. അപ്പൊ ശ്രീകൃഷ്ണ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കുറച്ച് മാറ്റിവെക്കുക. ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദാംബുജങ്ങളിൽ മേലുള്ള അർജുനന്റെ നിരന്തര സ്മരണം. നമ്മൾ പക്ഷേ വേഗം ഭഗവാനെ വിചാരിക്കുക, ഭഗവാനെ എനിക്കിതൊക്കെ സഹിക്കാനുള്ള കരുത്ത് നൽകണേ, അല്ലെങ്കിൽ ഈ വിഷമമൊക്കെ ഭഗവാന്റെ പാദത്തിൽ ഞാൻ അർപ്പിക്കുന്നു എന്ന് പറയണം. ഭാവാർത്ഥം: മനസ്സിലെ ഭൗതിക ആഗ്രഹങ്ങളെല്ലാം ഭൗതിക കളങ്കത്തിന്റെ മാലിന്യങ്ങളാകുന്നു. അത്തരം കളങ്കങ്ങൾ ഹേതുവാകയാൽ ജീവാത്മാവിന് അനുരൂപവും അല്ലാത്തതുമായ നിരവധി കാര്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നു. അവ ആത്മീയ വ്യക്തിത്വ ബോധത്തിന്റെ നിലനിൽപ്പിനെ തന്നെ നിരുത്സാഹപ്പെടുത്തുന്നു. അപ്പൊ ജന്മജന്മാന്തരങ്ങളായി ബദ്ധാത്മാക്കൾ അസത്യവും അനിത്യവുമായ നിരവധി ഹൃദ്യവും ഹൃദ്യമല്ലാത്തതുമായ വിഷയങ്ങളാൽ കുരുക്കിൽ അകപ്പെട്ടിരിക്കുന്നു. കുറെ കുരുക്കുകൾ നമ്മുടെ മനസ്സിലുണ്ട് അല്ലെ? ആ ഭൗതിക ആഗ്രഹങ്ങളോടുള്ള നമ്മുടെ പ്രതികരണങ്ങളാൽ അവ ഓരോ കെട്ടുകെട്ടായിട്ട് ശേഖരിക്കപ്പെട്ട് കൂട്ടിവെച്ചിരിക്കുകയാണ്. എന്നാൽ എപ്പോൾ നാം ഭക്തിയുത സേവനത്തിലൂടെ
വൈവിധ്യങ്ങളായ ശക്തികളോടുകൂടിയ അതീന്ദ്രിയനായ ഭഗവാനുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുന്നുവോ, അപ്പോൾ ഭൗതികാഗ്രഹങ്ങളുടെ എല്ലാം യഥാർത്ഥ രൂപങ്ങൾ അനാവൃതമാകുന്നു. കൂടാതെ ജീവാത്മാവിന്റെ ബുദ്ധിയും അതിന്റെ തനി സ്വരൂപത്തിൽ ശാന്തമാകുന്നു. ഭഗവത്ഗീതയിൽ നൽകപ്പെട്ടിട്ടുള്ളതുപോലെ ഭഗവത് ഉപദേശങ്ങളിലേക്ക് അർജുനൻ തന്റെ ശ്രദ്ധ തിരിച്ചയുടൻ ഭഗവാനുമായുള്ള അദ്ദേഹത്തിന്റെ ശാശ്വത ബന്ധത്തിന്റെ തനിമ സ്പഷ്ടമായി തീരുകയും അപ്രകാരം എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും സ്വതന്ത്രമായതായി അദ്ദേഹത്തിന് അനുഭവപ്പെടുകയും ചെയ്തു. അപ്പൊ ഭഗവാനെ ചിന്തിച്ചു, ഉടനെ ഭഗവത്ഗീതയെ കുറിച്ച് ചിന്തിച്ചു, ഭഗവാൻ തന്ന ഉപദേശങ്ങളെ കുറിച്ച് സ്മരിച്ചു. അതോടുകൂടി എല്ലാ വിഷമങ്ങളും തീർന്നു. വഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യയേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി की जय, श्रील प्रभुपाद की जय, श्री गुरुदेव की जय, निताय गौर परमानंदे। हरि हरि बोल। हरि